വെൽക്കം ടു ലുബീസ് കിച്ചൺ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ ആണ്. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഒരുപാട് നാള് കേടുകൂടാതെ സാധനങ്ങൾ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കുറച്ച് കൂടുതൽ നമ്മൾ സാധാരണ സൂക്ഷിക്കുന്നേക്കാളും കുറച്ച് കൂടുതൽ ദിവസം കൂടെ ഇരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ടിപ്സൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ആ ടിപ്സൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ടിപ്സാണ്. അപ്പോൾ ഇതൊക്കെ അറിയാത്തവർ നിങ്ങൾക്ക് വേണമെങ്കിലും ഇതുപോലെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇത് LGയുടെ ഒരു ഫ്രിഡ്ജാണ്. ഇതിപ്പോൾ ആകെ അലങ്കോലമായി കിടക്കുവാണ്. ഞാനൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസത്തിന് മുമ്പ്, പക്ഷേ അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം മാറ്റിയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അറേഞ്ച് ചെയ്യാറുണ്ട്. പക്ഷേ അറേഞ്ച് ചെയ്ത് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ അത്യാവശ്യത്തിന് സാധനങ്ങൾ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും പഴയതുപോലെ ആവും. അപ്പം ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്ത സമയത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് മാറ്റി തുടങ്ങാം. എല്ലാം മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് റീഅറേഞ്ച് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രിഡ്ജിനകത്തുള്ള എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. ഫ്രിഡ്ജിനകത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബോട്ടിലിൽ നിറച്ചിരിക്കുന്നത് നമ്മുടെ വിനാഗിരിയും കുറച്ച് വെള്ളം കൂടെയാണ്. ഇപ്പോൾ വിനാഗിരി സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ല ആ സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലൊരു മണമായിരിക്കും ഫ്രിഡ്ജിനകത്ത്. അതുപോലെ ഇതുപോലൊരു സ്പഞ്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ സോപ്പും വെള്ളം ഉപയോഗിച്ചൊന്നും കഴുകുന്നില്ല. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ട്രേ ഒക്കെ എടുത്ത് സോപ്പും വെള്ളവും വെച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പേ. അതുകൊണ്ട് ഞാൻ സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുന്നില്ല. ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഈ സ്പഞ്ച് കൊണ്ടൊന്ന് തുടയ്ക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഈ ട്രേയുടെ മുകളിലൊക്കെ ഞാനൊന്ന് ഇതുപോലെ ഒരു ടവൽ വെച്ചിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ കറിയുടെ എന്തെങ്കിലുമൊക്കെ വീണൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട് ഇതുപോലെ ടവൽ വെച്ച്. നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്ത് തുടയ്ക്കരുത്. അതിനകത്ത് നമ്മൾ അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഉരഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് മാറത്തില്ല. അപ്പോൾ സ്പഞ്ചോ അല്ലെങ്കിൽ ഒരു കിച്ചൺ ടവലോ ഉപയോഗിച്ച് തുടയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ തുടച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാനൊരു മുട്ടയുടെ ട്രേ വെക്കുന്നുണ്ട്. ഞങ്ങളിവിടെ 30 മുട്ടയുള്ള ട്രേ ആണ് വാങ്ങുന്നത്. അതുപോലെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോക്സ് വാങ്ങാൻ കിട്ടും. അതിൻ്റെ കൂടെ അതിൻ്റെ ക്യാപ്പും ഉണ്ടാവും. ഇതിപ്പം അധികം വിലയുള്ളതൊന്നുമല്ല. ഇവിടുത്തെ 500 ഫിൽസാണ്. അതായത് നാട്ടിൽ 100 രൂപയേ ഉള്ളൂ ഇതുപോലൊരു ബോക്സിന്. അത്യാവശ്യം വലിയ ബോക്സാണ്. ഇതിലിപ്പം എത്ര ലിറ്ററാണെന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. ഇത് 5 ലിറ്ററിൻ്റെ ബോക്സാണ് ഒരെണ്ണം. അപ്പോൾ അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതായതുകൊണ്ട് നമ്മുടെ അകത്തിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ കാണാനും പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് സാധനങ്ങൾ വെച്ച് കൊടുക്കാം. ഞാനിപ്പം ഒരു ബോക്സിനകത്ത് ഫ്രൂട്ട്സ് ആണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ആപ്പിളുണ്ട്, അതുപോലെ കുറച്ചില്ല 2 പീച്ചുണ്ട്. അപ്പോൾ 2 ആയതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു ബോക്സിൽ ഞാൻ വെക്കുന്നത് ഓറഞ്ചാണ്. ഓറഞ്ച് വലുതും ചെറുതും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഓറഞ്ച് എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം.
ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ചിലപ്പം നന്നായിട്ട് തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഐസൊന്നും കയറാതെ നന്നായിട്ടിരിക്കും. അതുപോലെ ആപ്പിളിൻ്റെ കൂടെ ഞാൻ നമ്മുടെ നാരങ്ങയും കൂടി ഇടുന്നുണ്ട്. ആപ്പിൾ മാത്രമാകുമ്പോൾ കുറേ സ്പേസ് പോകുന്നുണ്ട്. അപ്പോൾ നാരങ്ങയും കൂടെ വെച്ച് നമുക്കിത് അടച്ച് വെക്കാം. വലിയ ബോക്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ വെക്കാം. പിന്നെ വെജിറ്റബിൾസ് വെക്കുന്നതിന് മുമ്പ് ഞാൻ അടിയിൽ ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് വെജിറ്റബിൾസ് വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതിലെ വെജിറ്റബിൾസിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ ഈ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്യും. നമ്മൾ ഫ്രൂട്ട്സ് ആകുമ്പോൾ പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് കഴിയും അത്. പക്ഷേ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ നാൾ ഇരിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ കേടുകൂടാതിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് ക്യാപ്സിക്കം, അതുപോലെ ക്യാരറ്റ്, കുക്കുംബറൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് കൊടുക്കാം. നമ്മുടെ സലാഡിന് എടുക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിലാണ് ആ ഒരു സാധനങ്ങൾ ഞാൻ ഒരുമിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ സാലഡ് ലീവ്സ്. ഈ ലീവ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഇത് കഴിച്ചാൽ നമുക്ക് നന്നായിട്ട് ഉറക്കം വരും. നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി നല്ലതാണ്. അതുപോലെ ഇത് കട്ട് ചെയ്ത് തൈരിലിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ 2 ടൈപ്പ് സാലഡ് ലീവ്സ് ഉണ്ട്. അർഗുള ലീവ്സും സ്പിനാച്ചും ആണെന്ന് തോന്നുന്നു. അപ്പം ഇത് രണ്ടും നമുക്കിതൊന്ന് ടിഷ്യൂ പേപ്പറിൽ കവർ ചെയ്ത് സൂക്ഷിക്കാം. അപ്പം ഇതിലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നാൾ കൂടുതൽ കേടുകൂടാതെ ഇരിക്കും. നമ്മളിപ്പോൾ ഈ ലീവ്സൊക്കെ നമ്മൾ നേരിട്ട് കൊണ്ട് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു തട്ടിലേക്ക് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ കവർ ചെയ്തതിന് ശേഷം ഒരു ബോക്സിനകത്തിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ നാൾ നന്നായിട്ട് ഇരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ബോക്സിനകത്ത്, ഇതിപ്പോൾ ഇല ആയതുകൊണ്ട് തന്നെ ഇവിടെ നീളത്തിലുള്ളൊരു ബോക്സിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബോക്സ് ഒന്നും വാങ്ങിക്കാനില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ബോക്സുകളൊക്കെ ഫ്രിഡ്ജിന് സൈസാവുന്നത് എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇനി താഴെയുള്ള ആ വെജിറ്റബിൾ വെക്കുന്ന വലിയ ബോക്സാണിത്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇടുവാണ്. അത് കുറച്ച് വലിയ ബോക്സാണ്. ഫ്രിഡ്ജിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതിൻ്റെ ബോക്സിൻ്റെ വലിപ്പവും കൂടുതലായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ എഗ് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൊമാറ്റോ, നമ്മുടെ കയ്യിലുള്ള വേറെ വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം വെച്ച് കൊടുക്കാം. അതുപോലെ വെണ്ടയ്ക്ക കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞൊരു സൈഡിലോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കവർ ചെയ്ത് വെച്ച സാലഡ് ലീവ്സൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. പച്ചമുളകിൻ്റെ ആ ഞെട്ടെടുത്ത് മാറ്റിയതിന് ശേഷം വേണം സ്റ്റോർ ചെയ്യാൻ. അപ്പോൾ കുറച്ച് കൂടുതൽ നാൾ കേടുകൂടാതിരിക്കും. അതിൻ്റെ അടിയിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോക്സ് ഇതുപോലെ അടച്ച് വെക്കുകയാണെങ്കിലും നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് ഇഞ്ചിയും ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം ബോക്സിൽ അടച്ചാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അകത്തുള്ളത് കാണാൻ പറ്റുന്നൊരു ബോക്സ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ബോക്സൊക്കെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കാം. പിന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഇതുപോലെ സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളോ ആയിട്ടുള്ള ബോക്സ് വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ സ്പേസ് സേവ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ റൗണ്ടൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മുടെ സ്ഥലം വെറുതെ പോവും. അപ്പം മാക്സിമം റൗണ്ടായിട്ടുള്ള ബോക്സൊക്കെ ഒഴിവാക്കിയിട്ട് സ്ക്വയർ ഉപയോഗിക്കുക അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ഡോറിൽ ഞാൻ സ്റ്റോർ ചെയ്യുന്നത് ചീസ്, പിന്നെ ഒലിവ്സ് ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചതാണ്, പിന്നെ നെയ്യ്. അപ്പോൾ മുകളിലത്തിൽ നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളാണ് വെക്കുന്നത്. അതുപോലെ ബട്ടറുണ്ട്. ബട്ടർ ഇപ്പം സോൾട്ടഡും അൺസാൾട്ടഡും ഉണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ഒരു സൈഡിൽ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ബോക്സിൻ്റെ കളർ കണ്ട് നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പെട്ടെന്ന് എടുക്കുമ്പോൾ. പിന്നെ ചീസ് ഇത് പൊട്ടിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെക്കുവാണ്. ഇനി ഒരു പൊട്ടിക്കാത്ത ബോക്സും കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ഇത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് വെക്കാം. പിന്നെ സോയ് സോസ്, ഇതും യൂസ് ചെയ്തതാണ്. പിന്നെ നമ്മൾ പൊട്ടിക്കാത്ത സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ വെക്കാതെ സൂക്ഷിക്കാം. ഇത് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അത് ഞാനൊരു ടിന്നിലിട്ട് സൂക്ഷിക്കുകയാണ്. ഈ ഒരു ചീസ് പൊട്ടിക്കാത്തതാണ്, അപ്പം അതും ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ടൊമാറ്റോ പേസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും എടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഡോറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ തിക്ക് ക്രീമുണ്ട്, അതും നമ്മളെപ്പോഴും കറികളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം ഡോറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ താഴെയുള്ള ഭാഗം നമ്മളിങ്ങനെ കുനിഞ്ഞെടുക്കണം, അപ്പോൾ മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ടൊമാറ്റോ കെച്ചപ്പ് ഒരു വലിയ ബോട്ടിലുണ്ട്, അത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അത് പാലൊക്കെ കുറച്ച് നീളമുള്ള ടിന്നായതുകൊണ്ട് തന്നെ അടിയിലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ സമൂസ ലീവ്സ് അതങ്ങനെ എടുക്കാറില്ല. അതുപോലെ തന്നെ ഒരു പൊട്ടിക്കാത്ത സോയ സോസും കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചീസ് സ്ലൈസാണ്. ഇത് നമുക്കെല്ലാം സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അപ്പോൾ ഇതും പൊട്ടിക്കാത്തതാണ്, ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ട്യൂണ നമ്മൾ പൊട്ടിച്ചില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. പിന്നെ ഫ്രിഡ്ജിൽ സ്പേസ് ഉള്ളതുകൊണ്ട് ഞാൻ വെക്കുന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതിപ്പം നമ്മൾ അടുത്ത ദിവസത്തേക്ക് അരച്ച് വെച്ച അരിയൊക്കെ നമുക്ക് ഇതുപോലെ ബോക്സിലിട്ട് സൂക്ഷിക്കാം. ഈ ഒരു വലിയ ബോക്സിൽ അരച്ച് വെച്ച അരിയാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്കി വന്ന ചോറ്, അതുപോലെ പാല്, ഫ്രഷ് മിൽക്കാണിത്, പാല് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തൈരിൻ്റെ ബോക്സ്, തൈര് നമ്മൾ എന്നും യൂസ് ചെയ്യുന്നതാണ്, അപ്പം തൈരും വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു മുളകൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സിൽ, അപ്പോൾ അതുപോലെ ഓരോന്നും ബോക്സിലിട്ട് വെച്ചതാണിത്. ഇപ്പോൾ ബോക്സിലിട്ട് വെക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം ഇതുപോലെ അടുക്കി വെക്കുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ എത്ര അടുക്കി വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെയൊക്കെ ആവും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ റീഅറേഞ്ച് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഫ്രിഡ്ജ് തുടയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കൂടുതൽ ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് ചോക്ലേറ്റ് ഇവിടെ ഉണ്ട്, അപ്പോൾ അത് കൂടെ ആ സൈഡിലേക്ക് ഇട്ടിരിക്കാം. അത് നമ്മൾ ഓൾറെഡി ഫ്രിഡ്ജിൽ ഇടുന്നതാണ്, അതുകൊണ്ട് പുറത്ത് സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഫ്രീസറിൻ്റെ ഭാഗം നോക്കാം. അപ്പോൾ ഫ്രീസറിൽ ഇതിപ്പം ഈ ഒരു കവറിൽ ഞാൻ വെച്ചിരിക്കുന്നത് സാലഡ് ലീവ്സ് തന്നെയാണ്. അത് ഇതുപോലെ ഫ്രോസൺ ഐറ്റമായിട്ട് വരുന്നതാണ്. അതുപോലെ മിക്സഡ് വെജിറ്റബിൾ ഉണ്ട്, സോസേജ്, പിന്നെ ബർഗർ കുറച്ചെടുത്തതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴൊന്നും എടുക്കത്തില്ല, വല്ലപ്പോഴൊക്കെ ആയിരിക്കും എടുക്കുന്നത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, ഇത് ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലിട്ട്, ഐസ്ക്രീമിൻ്റെ ബോക്സാണിത്, ഞാൻ ഐസ്ക്രീമിൻ്റെ ബോക്സ് ഒന്നും കളയാറില്ല. അപ്പോൾ ഇതുപോലത്തെ ബോക്സിലിട്ട് വയ്ക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ സ്റ്റോർ ചെയ്യാം. പിന്നെ ഫ്രോസൺ ഫിഷ് ഉണ്ട്, അത് കുറച്ച് നീളം ഉള്ളതുകൊണ്ട് തന്നെ ബോക്സിലൊന്നും ആക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പാക്കറ്റോട് കൂടി തന്നെ വെക്കുവാണ്. പിന്നെ നമ്മുടെ ഐസ് ട്രേയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി, അടിയിലുള്ള ബോക്സിൽ വന്ന് ഐസ് വീഴും. അപ്പോൾ അതുകൊണ്ട് അടിയിലുള്ള ബോക്സിൽ നമുക്ക് വേറൊന്നും വെക്കാൻ പറ്റില്ല, ഐസ് കളക്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഫിഷ്, ഞാനിപ്പോൾ ഫിഷ് കുറച്ച് കൂടുതലുള്ളപ്പോൾ കട്ട് ചെയ്ത് കഴുകി പീസാക്കി മസാല പുരട്ടിയൊക്കെ ബോക്സിൽ വെക്കും. അപ്പോൾ അങ്ങനെ വെച്ചതാണ് അതൊക്കെ. ഇനി ഫ്രിഡ്ജിൻ്റെ പുറം ഒന്ന് തുടച്ചു കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഫ്രിഡ്ജ് തുടയ്ക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിട്ട് വേണം നമ്മൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ ഐസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മെൽറ്റായി പോവും. അതുപോലെ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഷോക്കൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സേഫായിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. എല്ലാം വെച്ചതിന് ശേഷം മാത്രം ഫ്രിഡ്ജ് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടയ്ക്കുവാണ്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച വിനാഗിരി വെള്ളം വെച്ച് തുടയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ പ്ലെയിൻ വാട്ടർ ഇട്ട് തുടച്ചു കൊടുത്താലും മതി. പിന്നെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഡോറിൽ എപ്പോഴും പിടിക്കുന്നതാണ്, അപ്പോൾ അതിൽ അഴുക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടവൽ വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി റിബൺ വെച്ച് കെട്ടിക്കൊടുക്കാം. അതുപോലെ മുകൾ ഭാഗത്തും, ഫ്രീസർ നമ്മളെപ്പോഴും തുറക്കില്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഡോറാണ് നമ്മളെപ്പോഴും തുറക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, രണ്ടിലും ഇരിക്കട്ടെ. ടവൽ വെച്ച് കെട്ടി റിബൺ വെച്ച് കെട്ടിയാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ടവൽ മാത്രം എടുത്തുകൊണ്ട് കഴുകിയാൽ മതിയാവും. അപ്പം നമ്മുടെ ഡോറിലൊക്കെ ഇത് കെട്ടി നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചെറിയൊരു പാഡാണ്. അപ്പോൾ ചെറിയൊരു നോട്ട് പാഡ് ഞാൻ ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും സാധനം മറന്നു പോവുകയാണെങ്കിൽ ഇതിൽ എഴുതി വെക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിക്കേണ്ട സമയത്ത് ഇത് കീറി എടുത്തുകൊണ്ട് പോയാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിക്ചർ ഫോണിൽ എടുത്തിട്ട് പോയാലും മതി. അപ്പോൾ ഇങ്ങനെ ഒരു നോട്ട് പാഡ് ഞാൻ എപ്പോഴും സൂക്ഷിക്കാറുണ്ട് ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട്, പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആവശ്യം പോലെ ഇതുപോലെ കീറി മാറ്റാം, നമ്മൾ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത്. പിന്നെ എന്ത് സാധനം മറന്നു പോയാലും പെട്ടെന്ന് ഫോൺ നമ്പറോ എന്ത് വേണമെങ്കിലും ചുവരിലൊന്നും എഴുതാതെ ഇതിൽ എഴുതി സൂക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്